കേക്ക് കഴിക്കാനായിട്ട് വല്ലാത്ത പൂതി. എന്നാൽ പിന്നെ അത് ഉണ്ടാക്കിയാലോ? അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു 10 ഈത്തപ്പഴം കുരുവൊക്കെ കളഞ്ഞിട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു 1/4 കപ്പ് പഞ്ചസാരയും ചേർത്ത് കൊടുത്ത് ആദ്യം ഒന്ന് അടിച്ചെടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു കോഴിമുട്ടയും 1/4 കപ്പ് ഓയിലും 1/2 കപ്പ് പാലും ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ അളവിൽ വാനില എസൻസും 1/2 കപ്പ് ഗോതമ്പ് പൊടിയും 1/4 കപ്പ് മൈദപ്പൊടിയും ചേർത്ത് കൊടുക്കുക. 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കുക. ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് കറക്കി എടുക്കുക കേട്ടോ. ഈ ഒരു കട്ടിക്കാണ് കേട്ടോ വേണ്ടത്. ഇനി ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒരേ സൈഡിലേക്കായിട്ട് വേണം ഇത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. നന്നായി മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇനി ഇത് നമുക്ക് ബേക്ക് ചെയ്യാനായിട്ട് ബേക്കിംഗ് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ബട്ടർ പേപ്പറൊക്കെ വെച്ച് കൊടുത്തിട്ടാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് ഒഴിച്ചു കൊടുത്ത ശേഷം 1-2 തട്ട് തട്ടി ഞാനിവിടെ നോൺ സ്റ്റിക്കിൻ്റെ പാനിലാണ് കേട്ടോ വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കുന്നത്. ഇത് കുക്കറിൽ വേണമെങ്കിൽ അതിലും ബേക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഒരു 35 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നതാണ്, ഹെൽത്തിയും കൂടെയാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. താങ്ക്